ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് DHA പ്രൊമെട്രിക് എക്സാമിനേഷൻ പാസ്സാകാൻ ഒരു സുവർണ അവസരം. ഉണ്ണീസ് അക്കാഡമി. ബിഹൈൻഡ്വുഡ്സ് ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ മലയാളം ന്യൂസ് ചാനലാണ് ബിഹൈൻഡ്വുഡ്സ് ഇങ്ക്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ പോയി ബിഹൈൻഡ്വുഡ്സ് ഇങ്ക് സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ എങ്ങനെയാണോ സിനിമയിലേക്ക് വന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും സർവൈവ് ചെയ്യുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടാണ് മേ ബി ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ കേൾക്കുന്നത് അഞ്ജു അഭിനയം നിർത്തി. എനിക്ക് അഭിനയം നിർത്തിയിട്ടൊന്നുമല്ല, നല്ല പരിചയത്തിലുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ പോയി ചെയ്യുന്നു. ഇപ്പം മരതകത്തിലാണ് വന്ന് നിൽക്കുന്നത്. അന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളോട് പറയരുത് എന്നാ പറഞ്ഞത്. അതെ അതെ അതെ, അതുണ്ട്. പക്ഷേ കാണുമ്പോൾ എനിക്ക് ഈശ്വര ചക്കരയായിട്ട് അഭിനയിച്ച അഞ്ജു അരവിന്ദിന്റെ കോലം നോക്കുന്നു പറഞ്ഞു. നമ്മള് ഇന്ദ്രൻ സാറിനൊക്കെ അവാർഡൊക്കെ കിട്ടിയതിന് ശേഷമാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുമ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ദ്രൻ സാറിന്റെ ഓർക്കുണ്ടോ? എനിക്ക് എങ്ങനെ ഓർക്കാൻ പറ്റും എന്റെ ആദ്യത്തെ നായികയെന്ന് പറഞ്ഞു. വിജയിയുടെ അന്നത്തെ നായികയെ ഇന്ന് ആൾക്കാർ ആ തരത്തിൽ തിരിച്ചറിയുന്നുണ്ടോ? ഉണ്ട്. ഇപ്പോഴും അതിന് 12 തമിഴ് മൂവിയാണ് ചെയ്തത്. അതിൽ 10 എണ്ണവും സൂപ്പർ ഹിറ്റ് ആയിരുന്നു. അരുണാചലത്തില് തലൈവർ തങ്കച്ചി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അവരൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, രജനി സാറിൻ്റെ പടത്തിൽ നിന്നൊരു ഓഫർ വന്നിട്ട് അത് സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിൽ പരം വെഡിത്തം വേറൊന്നും ഇല്ല. അത് എണീറ്റ് പോവാണ്. രജനി സാറിനെ കണ്ടത്, രജനി സാറിൻ്റെ അടുത്ത് പോയി അത് നോ പറയാൻ വേണ്ടി ഇരുന്നത്, അത് കമ്മിറ്റ് ചെയ്തിട്ട് വന്നു ചുരുക്കം പറഞ്ഞാൽ. ഒരു കാലത്തെ വിജയ് സിനിമകളിലെ നായികയായിരുന്ന അഞ്ജു അരവിന്ദാണ് നമുക്കൊപ്പമുള്ളത്. നമസ്കാരം. നമസ്കാരം. ഈ പൂവേ ഉനക്കാകയും വൺസ് മോറും അന്ന് വിജയുടെ അറിയപ്പെടുന്ന നായികമാരിൽ ഒരാളായിരുന്നു അഞ്ജു അരവിന്ദ്. ആ സിനിമയിലേക്ക് എത്തിയ ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് നമുക്ക് ബാക്കി. ഗുരുവായൂരിൽ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, പാർവതി പരിണയം. അതിലത്തെ ആനി ഞാനും ആയിരുന്നു ഹീറോയിൻസ്. അവിടെ സൂപ്പർ ഗുഡ് ഫിലിംസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് ഒരു ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് വന്നതായിരുന്നു, വേറൊരാൾക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അത് നെക്സ്റ്റ് ഡേ എൻ്റെ അച്ഛൻ്റെ അടുത്ത് അവർ ചോദിച്ചു അഞ്ജുവിൻ്റെ ഫോട്ടോയും കൂടെ എടുക്കാം. അങ്ങനെ എൻ്റെ ഫോട്ടോയും കൂടെ എടുത്ത് അവർ പോയി. ഞങ്ങൾ അതങ്ങ് മറന്നു, ആ ഫോട്ടോ സെഷനെ പറ്റിയും മറന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതേ സിനിമയുടെ പാർവതി പരിണയത്തിൻ്റെ തന്നെ പാട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ പോയപ്പോഴാണ് അവിടെ വിക്രമൻ സാറ്, പിന്നെ പുള്ളിയുടെ ഒരു ശരത്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ആ പുള്ളിയുടെ അസോസിയേറ്റിൻ്റെ, അവരും കൂടെ വന്ന് എന്നെയാണ് സെലക്ട് ചെയ്തത് എന്ന് എനിക്കറിയാം പറ്റിയത് സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ നായികയായിട്ട്. അപ്പൊ കൂട്ടത്തിൽ എന്റെ ഫോട്ടോ കൂടെ എടുത്തതാ. എന്റെ ഫോട്ടോ എടുക്കാനായിട്ടല്ല അവിടെ വന്നത്, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ നിൽക്കുന്ന കണ്ടപ്പോ അങ്ങനെ എന്റെ ഫോട്ടോ കൂടെ എടുക്കാം എന്ന് വിചാരിച്ചെടുത്തതാ. അങ്ങനെ ലക്ക് വന്നത് എനിക്ക്. അങ്ങനെ വിക്രമൻ സാർ കഥ പറഞ്ഞു, ക്ലൈമാക്സ് മാത്രം പറഞ്ഞില്ല. അപ്പൊ പിന്നെ വിജയ് ആണ് നായകൻ എന്ന് പറഞ്ഞു. അപ്പൊ വിജയ് എന്ന് പറഞ്ഞപ്പോ ആ സമയങ്ങളിൽ കുറച്ച് ഇതായിട്ട് എന്താ പറയാ, രസികൻ അങ്ങനത്തെ ഒക്കെ സിനിമകളിലൊക്കെ അഭിനയിച്ച് കുറച്ച് ഇതായിട്ട് വരുന്നതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂ ഫേസ് എന്നുള്ളൊരു ഇതായിരുന്നു ആ സമയത്തും. ഞാനും ഒരു തമിഴിലൊരു ന്യൂ ഫേസ് ആണല്ലോ. അപ്പം അങ്ങനെ അത് ചെയ്തിട്ട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഒരുപാട് വലിയ സ്റ്റാർ നിരയായിരുന്നു. സുകുമാരിയമ്മ, നാഗേഷ് അങ്കിൾ, നമ്പ്യാർ അങ്കിൾ, പിന്നെ ഒരുപാട് പേര്, മലേഷ്യ വാസുദേവൻ, അവരുടെ കൂടെ ഒരു വർക്ക് ചെയ്യാൻ പറ്റി. സംഗീത, ഞാനും സംഗീതയും വളരെ നല്ല സുഹൃത്തുക്കളായി. കാരണം എനിക്ക് തമിഴ് അറിയില്ല, അപ്പം ഞാൻ പറയുന്ന ഇതൊക്കെ ഇംഗ്ലീഷിൽ തമിഴിൽ കൺവേർട്ട് ചെയ്ത് കൊടുക്കും സംഗീത. അങ്ങനെയൊക്കെ ആയിരുന്നു ലൊക്കേഷനില്. അപ്പം അത് അങ്ങനെ സംഭവിച്ച സിനിമയാണത്. ഇപ്പോഴും ഈ വൺസ് മോറിന്റെ ഒക്കെ ക്ലിപ്പിംഗ്സ് യൂട്യൂബിൽ ഇങ്ങനെ ഓടുന്നുണ്ട്. സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന രംഗമൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. സിബി മലയിലിന്റെ അക്ഷരത്തിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു? ആദ്യത്തെ സിനിമ റിലീസായ ആദ്യത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ ആകാശത്തെ കുരുക്കിളിവാതിൽ നായികയായിട്ടായിരുന്നു. അത് ഗൃഹലക്ഷ്മിയിലെ കവർ പേജ് കണ്ടിട്ടാണ് എന്നെ ചൂസ് ചെയ്യുന്നത്. അതിൽ ഒരു കോളേജ് ഗോയിങ് ഗേളിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിനകത്ത് സുധീഷൻ്റെ നായികയായിട്ട് അങ്ങനെ അതിൽ സെലക്ട് ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് സേതുവേട്ടനെ പരിചയപ്പെടുന്നു. സേതുവേട്ടനെ പരിചയപ്പെട്ടപ്പോൾ സേതുവേട്ടനെ എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചു പോയി. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അങ്കിളിനെ വിളിക്കാൻ വേണ്ടി വന്നതായിരുന്നു ഞങ്ങളുടെ ലൊക്കേഷനിൽ. സേതുവേട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, ഒരു 10-15 ദിവസം കഴിഞ്ഞു തോന്നുന്നു, അപ്പോഴാണ് സേതുവേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, അഞ്ജു ഇങ്ങനെ സിബി സാറിൻ്റെ പടത്തിലേക്ക് ഒരു സിസ്റ്റർ ക്യാരക്ടർ ആവശ്യമുണ്ട്, സുരേഷ് ചേട്ടൻ്റെ സിസ്റ്ററായിട്ട്. സിബി സാർ ഏതാണ്ട് ഒരു 100-150ഓളം പെൺകുട്ടികളെ കണ്ടു, പിന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ആരും ഒന്നും ഓക്കെ ആയിട്ടില്ല. അഞ്ജു വന്നൊന്ന് മീറ്റ് ചെയ്യൂ സാറിനെ. അങ്ങനെ ഞാനും അമ്മയും അങ്കിളും കൂടെ പോയി. അച്ഛനപ്പം ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. ഗുരുവായൂരല്ല, എന്താ പറയുക, കൊച്ചിനിൽ വന്ന്
അമ്മ ടീച്ചറാണ്. അമ്മ ലീവൊക്കെ എടുത്തിട്ട് നമ്മൾ വന്നു. ഞാനിപ്പോൾ ഒരു ഹാഫ് സാരി ആയിരുന്നു ഇട്ടിരുന്നത്. എനിക്ക് ക്യാരക്ടറിനെ പറ്റി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ സിബി സാറിനെ കണ്ടു, നമസ്കാരം പറഞ്ഞു. സിബി സാർ എൻ്റെ അടുത്ത് ഒറ്റ ചോദ്യം ചോദിച്ചല്ലോ, അഞ്ജു ഈ ക്യാരക്ടറിനെ പറ്റി നേരത്തെ അറിയായിരുന്നോ? ഞാൻ പറഞ്ഞു അയ്യോ ഇല്ല സർ, എന്ത് വെച്ച്, അല്ല ഇതാണ് ക്യാരക്ടർ എന്നുള്ളത്, എനിക്കൊരു ഫോട്ടോയും കൂടെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ സാറ് ഫോട്ടോ എടുത്ത്, സാർ പിന്നെ ഞാൻ അറിയുന്നു റഷീദ്ക്കായിരുന്നു മേക്കപ്പ്, എനിക്കൊന്നും മേക്കപ്പ് ചെയ്തില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ കണ്ടോ എനിക്ക് മേക്കപ്പ് ഒന്നും ചെയ്യാണ്ട് ആ ഫോട്ടോ എടുത്ത് കൊള്ളമായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച്, റഷീദ്ക്കാണ് മേക്കപ്പ് പക്ഷെ മേക്കപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് പറഞ്ഞു ഞാൻ സെലക്റ്റഡ് ആണ്. അപ്പോൾ അമ്മ പറഞ്ഞു അയ്യോ ഞങ്ങൾ ലീവൊന്നും എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട്. സിനിമ നമുക്കൊന്നും അറിയില്ലല്ലോ സിനിമയെ പറ്റി. സിബി സാറിൻ്റെ പടത്തിലൊരു ഓഫർ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യം. അങ്ങനെ നമ്മൾ അനിയത്തിയായിട്ടായിരുന്നു അതൊരു പാലക്കാട് ബ്രാഹ്മിൻ ഗേളിന്റെ കഥ. അങ്ങനത്തെ ഒരു ക്യാരക്ടറിന്. അത് മാത്രമല്ല ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്. ഇപ്പൊ ഒരു 10-70ഓളം സിനിമകൾ, പിന്നെ ഒരു 50-ൽ പരം സീരിയലുകൾ. പക്ഷേ സീരിയലുകൾ ഒരുപാട് ചെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇപ്പോഴും വിടാതെ തന്നെ ഓർമ്മകൾ നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഓഡിയൻസ് എന്നെ ചക്കര എന്ന് പറഞ്ഞിട്ടാണ്. കാരണം അതെന്റെ ആദ്യത്തെ സീരിയലാണ് നിറമാല, മനോരമ വിഷന്റെ നിറമാല. സുധാകർ മംഗളോദയം ആണ് ഇതിന്റെ സ്ക്രിപ്റ്റ്, ഷാജിയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് അതിലും സുകുമാരിയമ്മ, ബിജുവേട്ടൻ, വിജയമേനോൻ, വിജയകുമാരേട്ടൻ, പിന്നെ കീർത്തി ഗോപിനാഥ്, ജനാർദ്ദൻ അങ്കിൾ, എല്ലാവരും ഉണ്ടായിരുന്നു അതിനകത്ത്, ജഗന്നാഥ് അങ്കിൾ സോറി. അപ്പോൾ അത് നമ്മളെന്താ പറയാ ഒരു 30 days ഒറ്റ ഷെഡ്യൂളിൽ തീർത്ത ഒരു ഇതാണ്. അതെന്താ വെച്ചാൽ 2 മലയാള സിനിമ ചെയ്തതിന് ശേഷം അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു എന്തിനാണ് സിനിമ ചെയ്തിട്ട് പെട്ടെന്ന് സീരിയൽ ചെയ്യുന്നത്. അന്ന് ആ സമയത്ത് വളരെ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ഇതൊരു പ്രൊഫഷനാക്കി എടുക്കാനുള്ള ഒരു മെച്യൂരിറ്റി ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചത് എനിക്കിഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്ന് പറയുന്നത് മനോരമ ആഴ്ചപ്പതിപ്പിൽ വന്ന ഒരു കഥയായിരുന്നു സുധാകർ മംഗളോദയത്തിൻ്റെ. അപ്പോൾ ആ കഥയെക്കുറിച്ചും അത് വായിച്ചപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ആർട്ടിസ്റ്റ് എന്തായാലും ചെയ്തിരിക്കേണ്ട ഒരു ക്യാരക്ടർ പോലെ എനിക്ക് തോന്നി, എന്നെ പോലെയുള്ള ഒരാൾ. അപ്പോൾ ആ കഥാപാത്രത്തിന് അത്രയേറെ ഇഷ്ടപ്പെടുന്ന കേരളീയർ എന്താ പറയുക, അത്ര ഇഷ്ടമായിരുന്നു ചക്കര എന്ന് പറയുന്ന ക്യാരക്ടർ. ചക്കരയും വാവയും. വാവ ഇപ്പോഴും ഞാൻ കോണ്ടാക്ട് ഉണ്ട് വാവയായിട്ട്. അപ്പം എന്താ പറയാ അങ്ങനൊരു ചെയ്ത സീരിയലാണ്. അപ്പൊ ഇപ്പോഴും എന്നെ അറിയുന്നത് ചക്കര എന്ന് പറഞ്ഞിട്ടാണ്. അതെ, അമ്മമാരൊക്കെ അറിയുന്നത്. അതെ, എവിടെ പോയാലും ചോദിക്കൂ ആ ചക്കരയുടെ പറ്റി. ഇടയ്ക്ക് രജനീകാന്തിന്റെ സഹോദരിയായിട്ട് അരുണാചലത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ തമിഴ്നാട്ടിലെ കുറെ സിനിമകളിൽ, ഒരുപക്ഷെ തമിഴ് സിനിമകളിൽ കുറെ എണ്ണത്തിൽ ആ കാലത്ത് തുടർച്ചയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. തമിഴില് പൂവേ ഉനക്കാകെ ചെയ്തതിന് ശേഷമാണ് അരുണാചലത്തിലും കാതൽ കോട്ടയിൽ നിന്നും ഓഫർ വന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു രജനി സാറിൻ്റെ പടത്തു നിന്നൊരു ഓഫർ വന്നിട്ട് അത് സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിൽ പരം വിഡിത്തം വേറൊന്നും ഇല്ല, പിന്നെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. അപ്പം ആ സമയത്ത് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് നോ പറയണമല്ലോ എന്ന് വിചാരിച്ച് ശരി നേരിട്ട് കാണുമ്പോഴോ എങ്ങനെ പറയാമെന്ന് പറഞ്ഞു. അപ്പം ദീപാവലീൻ്റെ സമയമായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ദീപാവലി ആയപ്പോൾ ഒന്ന് രജനി സാറിനെ പോയി കാണണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോയതാണ്. പോയിട്ട് അപ്പോൾ ഇവിടുന്ന് ഞാൻ പറയാം, എനിക്ക് ചിലപ്പോൾ ഞാൻ കാതൽക്കോട്ടേക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല എന്ന് പറയണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഉറപ്പിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ പോയ ഉടനെ ഞങ്ങൾ പിന്നെ സാറിൻ്റെ വീട്ടിൽ നിറച്ചും ആൾക്കാരാണ്. ഗസ്റ്റ് റൂമിൽ നിറയെ നെപ്പോളിയൻ അടക്കം എല്ലാ ആർട്ടിസ്റ്റുകളും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ നേരെ മുകളിലേക്ക് ഹാളിലേക്ക് കൊണ്ടുപോയി. ഞാനും അച്ഛനും അമ്മയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു 5 മിനിറ്റ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കൊരു ചെരുപ്പിൻ്റെ ശബ്ദം മാത്രം കേൾക്കുന്നതാണ്. ഈ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. സാറ് വന്നു, രജനി സാറ് വന്ന് സോറി ഐ കെപ്റ്റ് യു വെയിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളോട് സോറിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തുടങ്ങി അറിയാതെ എണീറ്റ് പോവാണ്. രജനി സാറിനെ കണ്ടതും വളരെ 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 ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ പറഞ്ഞു എൻ്റെ പൂവയോൻകായലെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു. അദ്ദേഹം കണ്ടു, സിനിമ നന്നായിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ക്യാരക്ടറാണ് ഇതും എന്ന് പറഞ്ഞിട്ട് സാർ അങ്ങോട്ട് തുടങ്ങി. രജനി സാർ ഈ ഒരു ക്യാരക്ടറിനെ പറ്റി ഞങ്ങൾക്കൊരു സോങ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അതിൽ ഡേറ്റ് കോംപ്ലിക്കേഷൻസ് വന്നു. അപ്പം ഞാൻ കോടി രാമകൃഷ്ണ സാറിൻ്റെ തെലുഗു പടത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയത്ത്, ഒരേ സമയത്തല്ല, അതായത് അരുണാചലത്തിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അരുണാചലത്തിൽ ഒരുപാട് ഡേറ്റ്സ് വേണമായിരുന്നു. അപ്പോൾ കാതൽക്കോട്ടെ അങ്ങ്
പോയി. കാരണം അവർക്ക് കൊടുക്കാൻ വേറെ ഡേറ്റ്സ് ഇല്ല, ഇതേ പീരിയഡിലായിരുന്നു ഡേറ്റ്സ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതങ്ങനെ അങ്ങ് പോയി. അരുണാചലത്തിൻ്റെ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് വരുന്ന സമയത്താണ് മറ്റേ തെലുങ്ക് പടം കമ്മിറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ വലിയൊരു റോജ, ഡോക്ടർ രാജശേഖർ, കസ്തൂരി ഇവരൊക്കെ ഉള്ളൊരു മൂവിയായിരുന്നു, അദ്വൈതത്തിൻ്റെ തെലുങ്ക് വേർഷൻ. അപ്പോൾ അതിൽ ഞാൻ ജയറാമേട്ടൻ്റെ പെയറായിട്ട് അഭിനയിച്ച ക്യാരക്ടറാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്, രാജയുടെ പിന്നെ ഹീറോയിനായിട്ട്. അപ്പോൾ അതിലേക്ക് ഡേറ്റ്സ് പ്രോബ്ലം ആയപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ അവിടെ നിന്ന് കുറച്ച് സെക്യൂരിറ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൻ്റെ മുമ്പിൽ കാവലായിരുന്നു. അപ്പം അത് കാരണം അരുണാചലത്തിൽ ആ സോങ് നടന്നില്ല. അത് രജനി സാറിന് തന്നെ ചെയ്തു, ഷൂട്ട് ചെയ്തു. വളരെ നല്ല ക്യാരക്ടറായിരുന്നു അതിലും. അപ്പം അങ്ങനെ രജനി സാറിൻ്റെ അടുത്ത് പോയി അത് നോ പറയാൻ വേണ്ടി ഇരുന്നത് അത് കമ്മിറ്റ് ചെയ്തിട്ട് വന്നു, ചുരുക്കം പറഞ്ഞാൽ. അതേപോലെ തന്നെ വിജയുടെ അന്നത്തെ നായികയെ ഇന്ന് ആൾക്കാർ ആ തരത്തിൽ തിരിച്ചറിയുന്നുണ്ടോ? ഉണ്ട്. ഇപ്പോഴും എനിക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ചെന്നൈയിൽ പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ എല്ലാവരും മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ചെന്നൈയിൽ പോകുന്ന സമയത്ത് പോയ ആൾക്കാർക്കൊക്കെ അറിയാം, ഈ നമ്മൾ ഈ ട്രെയിൻ വന്നിറങ്ങുമ്പോൾ അന്നൊക്കെ ട്രെയിനിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ട്രെയിൻ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ കുറേ പോട്ടർമാർ നമ്മളെ ചുറ്റും കൂടും, എന്നിട്ട് വലിച്ചു കൊണ്ടുപോകും. അവർ പറയുന്ന പൈസ നമ്മൾ കൊടുത്തോളണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെന്നൈയിൽ പോയപ്പോൾ അപ്പോൾ ഒന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ സെക്കൻഡ് എ സിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ വന്ന് കൂടി. ഇതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. കുറേ ആൾക്ക് ഞാൻ പറഞ്ഞു യാരും തൊട വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ലമ്മ ഇത് മുന്താണ്ടിത്ത് தான் பார்த்தேன் டிவியில் பூவே உனக்காக போட்டிருந்தேன். ഞാൻ അങ്ങനെ ചമ്മിപ്പോയി. കാരണം ഞാൻ വിചാരിച്ചു അവർ ഭയങ്കര ചാർജൊക്കെ ചോദിക്കും. എൻ്റെ കയ്യിൽ ആകെ ഒരു ട്രോളിയേ ഉള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി അവരെനി വിളിക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എന്നെ പെട്ടി എടുക്കാൻ വേണ്ടി വന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇല്ലമ്മ അതുക്കില്ലമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റെസ്പെക്റ്റ് ആണ് ഇപ്പോഴും. അതെ, ഇപ്പോഴും ഒരു എന്താ പറയുക, ഇപ്പം ഞാൻ മരതകം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിന് കുമളിയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഫ്രീ കിട്ടിയപ്പോൾ ഞങ്ങളിങ്ങനെ കമ്പം തേനി സൈഡിൽ പോയി. അത് മാത്രമല്ല, എനിക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്, ഫുഡി ബഡി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഒരു ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ഗവി ക്ലിപ്പിങ്സ് ഒക്കെ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി കമ്പം തേനിയിൽ പോയിട്ട് കുറച്ച് ഗ്രേപ്പ് വൈന് വാങ്ങിക്കും, ഗ്രേപ്പ് ജ്യൂസ് വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ വാങ്ങിയപ്പോൾ അവിടെയുള്ള ലേഡി, ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, മാസ്ക് കഴിച്ചിട്ട് എല്ലാം ഫൈനൽ പൈസ കുറേ ബോട്ടിൽസ് ഉണ്ട്, കാരണം ലൊക്കേഷനിൽ എല്ലാവർക്കും കൊടുക്കണമല്ലോ, എന്നിട്ട് വേണ്ടി കുറേ ബോട്ടിൽസ് വാങ്ങിച്ചതായിരുന്നു. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലും ഒന്ന് ഡിസ്കൗണ്ട് തരുമോ എന്ന് പറഞ്ഞ് ഞാൻ മാസ്ക് കഴിച്ചു മാറ്റിയപ്പോഴാണ് അയ്യോ ഇത് അന്തപ്പെടുത്തില്ല എൻ്റെ പടത്തിൻ്റെ ലിസ്റ്റ് എന്നെക്കാട്ടിലും ബൈ ഹാർട്ട് അറിയാം അവർക്ക്. അങ്ങനെ അപ്പോൾ മനസ്സിലായി, ഓ മറന്നിട്ടില്ല. അവരൊക്കെ എന്താ പറയുക, ആരും മറക്കില്ല. നല്ല മൂവീസാണ്. ഞാനാണെങ്കിൽ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ 12 തമിഴ് മൂവിയാണ് ചെയ്തത്, അതിൽ 10 എണ്ണവും സൂപ്പർ ഹിറ്റ് ആയിരുന്നു. മലയാളത്തിലും കുറേ സിനിമകളുണ്ട്. ഇപ്പോൾ ദോസ്ത് പോലുള്ള സിനിമ ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു സിനിമ. പണ്ട് വാനരസേന എന്ന് പറയുന്ന സിനിമ, പാർവതി പരിണയം, ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇപ്പോൾ സ്വർണ്ണക്കടവയിൽ അഭിനയിച്ച് ഇങ്ങനെ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്. ഇപ്പം മരതകത്തിലാണ് വന്ന് നിൽക്കുന്നത്. മരതകം ബിബിനും വിഷ്ണു ഒക്കെ ചെയ്യുന്ന സിനിമയാണ്. അതിന്റെ വിശേഷങ്ങൾ പറയൂ. അയ്യോ അത് സൂപ്പർ ആയിരുന്നു. 15 ദിവസം ഡേറ്റ് ചോദിച്ചെങ്കിലും അവിടെ 21-22 ഡേയ്സ് ഉണ്ടായിരുന്നു ഷൂട്ട്. ആകെ എനിക്ക് 2 ദിവസമായിരുന്നു ഷൂട്ട് ഇല്ലാണ്ടിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഷൂട്ട് ഉണ്ടായിരുന്നു. ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളാണ് തുടങ്ങുന്നത്. അതൊരു രാത്രി ഒരു ഇതായിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പം കൂടുതൽ ഞാൻ സിനിമയെ പറ്റി പറയുന്നില്ല, അത് കണ്ടെന്നെ അറിയണം. ടൈം ലൂപ്പാണ് സംഭവമെങ്കിലും വളരെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെയാണ് പോകുന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ തിരിച്ച് ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് എൻ്റെ വർക്ക് കഴിഞ്ഞ് പോരാൻ നേരത്ത് എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് കരച്ചിലും. അപ്പം ബിബി പറഞ്ഞു മഹാരാജാസിൽ ഒരുമിച്ച് പഠിച്ചിട്ട് എത്രയോ വർഷം ഒരുമിച്ച് പഠിച്ചിട്ട് പിരിയുമ്പോഴുള്ള വേദനയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി മരതകത്തിൽ. ഒരുപാട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ ഞാൻ എൻജോയ് ചെയ്ത്. എന്താ വെച്ചാൽ അവർ യങ് ജനറേഷൻ ആണല്ലോ എല്ലാവരും. അപ്പം അവരുടെ കൂടെ എനിക്ക് സൂട്ടാവോ എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു മരതകത്തിൽ വരുന്നതിന് മുമ്പ്. ഡേ 1 മുതൽ അവസാനം വരെ എന്തും അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത മൂവിയാണ്. ഒരു പിക്നിക് എഫക്റ്റ്, ഒരു ഷൂട്ടിൻ്റെ സമയത്ത് കാര്യങ്ങൾ നടക്കുന്നത്. ജഗദീഷ് ഏട്ടൻ പോലും, വളരെ സീരിയസ് ആയിട്ടുള്ള ജഗദീഷ് ഏട്ടൻ പോലും ലൊക്കേഷനിൽ നമ്മളോടൊപ്പം ചേർന്ന് വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അതിൽ ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു
ക്യാരക്ടറാണ് അതിനകത്ത്. ത്രില്ലർ സിനിമയാണല്ലേ? അന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മളോട് പറയരുത് എന്നാ പറഞ്ഞത്. പറയുന്നില്ല. അതെ അതെ അതെ, അതുണ്ട്, അതെന്തായാലും ഉണ്ട്. നിങ്ങൾ കാണുമ്പോൾ പ്രേക്ഷകർ കാണുമ്പോൾ ഈശ്വര ചക്കരയായിട്ട് അഭിനയിച്ച അഞ്ജു അരവിന്ദിന്റെ കോലം നോക്കുന്നു പറഞ്ഞു അങ്ങനെ പറയോ അതോ അഞ്ജു നന്നായിട്ടുണ്ടെന്ന് പറയോ എന്ന് അറിയില്ല. പിന്നെ നൂജൻ സിനിമയുടെ ശരിക്കും എല്ലാ ചേരുവകളും ഉള്ള ഒരു അതാണ് സിനിമയായിരിക്കും. അതാണ് അതിന്റെ ഒരു രസം. ഈ സീരിയലുകൾ ഒരുപാടുണ്ട്. ഒരുപക്ഷെ സിനിമയെക്കാളും കൂടുതൽ സീരിയൽ ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് നീളമുള്ള സീരിയൽ കുറവാണ്. ചെയ്ത സീരിയലുകളൊക്കെ നല്ല ഇതായിട്ട് പോവും ചെയ്തോണ്ടായിരിക്കണം മേ ബി ഞാൻ കുറെ അധികം സീരിയൽ ചെയ്തിട്ടുണ്ട് എന്ന് ആൾക്കാർക്ക് തോന്നുന്നു. എനിക്കൊന്ന് 70-75ഓളം സിനിമകൾ മലയാളത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്രയൊന്നും സീരിയൽ ഞാൻ ചെയ്തിട്ടില്ല. തമിഴിലും ഒക്കെ സീരിയൽ ചെയ്തിട്ടുണ്ട്. തമിഴിൽ ഒരു സീരിയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സീരിയലുകളുടെ ഒരു ഇതെന്ന് പറയുന്നത് ഇത് നേരെ കുടുംബത്തിനകത്ത് ചെല്ലുന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഓർത്തു വെക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അതിലേതെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന അനുഭവം പറയാവോ? തമിഴ്നാട്ടിൽ പോകുന്ന സമയത്തും അവര് ഇതാ പറയാ, അരുണാചലത്തില് തലൈവർ തങ്കച്ചി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് അവരൊക്കെ. അപ്പോ രജനി സാറിന്റെ സിസ്റ്ററായിട്ട് അവര് അരുണാചലം ഒരു വർഷം ഓടുമല്ലോ പടം. രജനികാന്തിന്റെ സിനിമ എന്ന് പറയുന്നത് അന്ന് ഒരു കൊല്ലമാണ് ഓടിക്കൊണ്ടിരിക്കുക. പിന്നെ ബാക്കി TV-യിൽ ഓടും. അപ്പം ഫുൾ ടൈം നമ്മളുടെ പ്രസൻസ് ഇങ്ങനെ ആൾക്കാരിലുണ്ട്. അപ്പം അതുകൊണ്ട് മറക്കില്ല ആൾക്കാരും. ഞാൻ എങ്ങനെയാണോ സിനിമയിലേക്ക് വന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും. അതേ ഒരു മെൻറ്റാലിറ്റിയോട് കൂടി തന്നെയാണ്. ഐ എം ഓൾസോ എ ബഡ്ഡിങ് ആർട്ടിസ്റ്റ് എന്ന് എന്നെ ഞാൻ സ്വയം പറഞ്ഞ് ഇതാക്കി ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും മൂവ് ചെയ്യുന്നത്. ഇപ്പോഴും സർവൈവ് ചെയ്യുന്നത് ഒരുപക്ഷെ അതുകൊണ്ട് മേ ബി. അത് പിന്നെന്താ വെച്ചാൽ ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ കേൾക്കുന്നത് അഞ്ജു അഭിനയം നിർത്തി എപ്പോഴും കേൾക്കുന്നതാ. അപ്പൊ അതിനൊരു പുതുമയില്ല. എനിക്ക് അഭിനയം നിർത്തിയിട്ടൊന്നുമല്ല, എന്നെ വിളിക്കുന്ന ആളുകൾക്ക്, അതായത് നല്ല പരിചയത്തിലുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ പോയി ചെയ്യുന്നു. ഇപ്പം ഒരുപാട് കോമ്പറ്റീഷനുള്ള ഒരു ഫീൽഡാണ് ഈ ഒരു മലയാള സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ നമ്മളെ അറിയുന്ന ആളുകൾ നമ്മൾക്ക് വിളിച്ചു തരുന്ന ക്യാരക്ടർ, ഇതുപോലും മരതകം പോലും അങ്ങനെ വന്നതാ. പ്രൊഫൈൽ എടുത്ത് നോക്കുന്നവർക്ക് മനസ്സിലാവും ഒരിടത്ത് ഒരു ബ്രേക്ക് വന്നിട്ടില്ല. ഇല്ല, ബ്രേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മോളൊക്കെ ആയതിനു ശേഷം എനിക്ക് ഒരു മോളേ ഉള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടു എനിക്ക് 3 മക്കളുണ്ട് എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് എൻ്റെ മോളെ എന്നോടേക്ക് അമ്മ ഞാൻ അറിയാതെ എങ്ങനെയാ ബാക്കി 2 മക്കളെ ഒളിപ്പിച്ചേച്ചേ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമായിരുന്നു. ഞാൻ പറഞ്ഞ അതുപോലെ തന്നെ ഈ വിക്കിപീഡിയയിലൊക്കെ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് മോളുടെ പേരൊക്കെ മാറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള പേരൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അൻവിത എന്നാണ് മറ്റോ എന്തോ കണ്ടത്, പക്ഷെ അൻവി എന്നാണ് പേര്, ANVI അത്രേ ഉള്ളൂ. കൂടെ ചേർത്തിട്ടാണ് അൻവിന്ന് ഇട്ടത്. അപ്പൊ അവള് പേരൊക്കെ തെറ്റായിട്ട് അമ്മ അതൊക്കെ ഒന്ന് ആരോടെങ്കിലും വിളിച്ച് പറയും. ഞാൻ പറയാം അതെന്ത് സാരല്ല, ഇതാണോ നമ്മളുടെ ഇത് ഫ്യൂച്ചർ തീരുമാനിക്കുന്നതൊന്നുമല്ല, അങ്ങ് പോവാൻ ടെൻഷൻ അടിക്കണ്ടെന്നാണ് കൂളാക്കി വിടും. ഈ പേര് സംബന്ധിച്ച് വൺസ് മോറിൽ അഞ്ജു അരവിന്ദിന്റെ പേര് തന്നെ അത് വിജയുടെ അച്ഛൻ അഞ്ജു തന്നെ ഇട്ടാ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അതിനെ കുറിച്ചൊരു ഡയലോഗും പറയുന്നുണ്ടല്ലേ, 5, 6, 7 എന്ന് എന്താ കണക്ക് കുടുംബത്തിലാണോ എന്ന് ചോദിച്ചിട്ട് വിജയ് ഒരു ഡയലോഗും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് ഇങ്ങനെ പറയും, ഞാൻ എന്റെ ഫാമിലിയിൽ 5ാമത്തെ ജനറേഷനാണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് അഞ്ജു എന്നുള്ള പേരിട്ടത് എന്ന് ഞാൻ ഇങ്ങനെ തമാശയിൽ പറഞ്ഞപ്പോ എന്നാ പിന്നെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു അത്. അതിൽ വിജയുടെ പേര് വിജയ് എന്ന് മറ്റോ ആണെന്ന് തോന്നുന്നു. ഫസ്റ്റ് പൂവേ ഉനക്കാകെ ഹിറ്റ് ആയ സമയത്ത്, വിജയന്റെ ഫസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്ന പൂവേ ഉനക്കാകെയാണ്. അപ്പൊ അത് ഹിറ്റായ സമയത്ത് കോയമ്പത്തൂർ അവിടെ ഓടിയ തിയേറ്റർ ഉണ്ട്, 112 ദിവസം ഓടിയ തിയേറ്ററിലായിരുന്നു ഫംഗ്ഷൻ വെച്ചിരുന്നത് ഇതിന്റെ ആഘോഷവേള. അപ്പൊ അവിടെ നിന്ന് കാറിന്ന് പൊക്കി എടുത്തോണ്ടാണ് കൊണ്ടുപോയത്. എന്നെ എനിക്ക് ഓർമ്മയായിരുന്നു, കസേരയിൽ ഇരുത്തിയിട്ട് അവിടെ ഉള്ള ആളുകൾ പൊക്കി എടുത്തോണ്ട് തിയേറ്ററിൽ. കാരണം ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇങ്ങനെ പോവാന്ന് വിചാരിച്ചപ്പോ അവരൊന്നും കാണാനേ ഇല്ല, കാറിന്ന് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ തിയേറ്ററിലെത്തി. അവിടെ വെച്ചാണ് സാറ്, വിജയന്റെ അച്ഛൻ, അദ്ദേഹം തന്നെയാണ് ഡയറക്ടർ വൺസ് മോറിന്റെ, എന്നോട് ചോദിക്കും കൂടി ചെയ്തിട്ടില്ല. അടുത്ത പടം ഞങ്ങൾ വിജയും അഞ്ജുവും തന്നെയാണ് പിന്നെ ഒരുമിച്ച് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ. ഈ മലയാളത്തിൽ മനസ്സിൽ ഓർമ്മയുള്ള ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഓർത്തു വെക്കുന്ന പടങ്ങള് അക്ഷരം, സിബി മലയിലെ അക്ഷരം ആദ്യത്തെ പടം തന്നെയാണ്. അതെ, അത് ഒരിക്കലും മറക്കില്ല. കാരണം അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൽ പിന്നെ എന്താ പറയാ, ഒരുപാട് പഠിക്കാനും ഓരോരോ സ്റ്റഡി മെറ്റീരിയൽ പോലത്തെ ഒരു സംഭവമായിരുന്നു അക്ഷരം എന്ന് പറയുന്നത്. കല്യാണ പിറ്റേന്നിൽ എൻജോയ് ചെയ്യാം, അമ്പിളിച്ചേട്ടൻ്റെ ഒക്കെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത് അതും ഒരു പഠനം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പുള്ളിക്കാരനൊക്കെ സ്പോട്ടിലാണ് ഇംപ്രൊവൈസേഷൻ.
നമ്മൾ അറിയില്ല എന്താണ് മൊമെന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ആ ഒരു സീനില്ലേ ഓർമ്മയുണ്ടോ, ഒരു ലഡു ഇങ്ങനെ പൊട്ടിച്ച് കണ്ണും എനിക്ക് കണ്ണും കേൾക്കാം, കണ്ണും കാണാം, ചെവിയും കേൾക്കാം എന്നിട്ടൊരു ഡയലോഗ് ഉണ്ട് അതിനകത്ത്. അത് ഇടയ്ക്കിടയ്ക്ക് വരും ടി.വിയിൽ ഇങ്ങനെ കാണുമ്പോൾ. പിന്നീട് ഈ ദിലീപുമായിട്ടൊക്കെ ദോസ്ത് പിന്നെ ദിലീപേട്ടന്റെ കൂടെ ശൃംഗാരവേലം ചെയ്തു, അവതാരം ചെയ്തു. അവതാരമാണ് ഏറ്റവും ലാസ്റ്റ് ചെയ്ത മൂവി ദിലീപേട്ടന്റെ കൂടെ. ഭൂമിയിലെ മനോഹര സ്വകാര്യം ഇന്ദ്രൻ സാറിന്റെ പാർവതി പരിണയത്തിന് ശേഷം ഇന്ദ്രൻ സാറിന്റെ കൂടെ അഭിനയിച്ചത് ഭൂമിയിലെ മനോഹര സ്വകാര്യത്തിലാണ്. അതിൽ 3 ഗെറ്റപ്പ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ഷൈജു അന്തിക്കാടിന്റെ മൂവി. നമ്മൾ ഇന്ദ്രൻ സാറിനൊക്കെ അവാർഡൊക്കെ കിട്ടിയതിന് ശേഷമാണല്ലോ ഭൂമിയിലെ മനോഹര സ്വകാര്യം കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം. അപ്പൊ ആദ്യമായിട്ട് കാണുമ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ദ്രൻ സാറിന്റെ ഓർക്കുണ്ടോ? എനിക്ക് എങ്ങനെ ഓർക്കാൻ പറ്റും എന്റെ ആദ്യത്തെ നായികയെന്ന് പറഞ്ഞു. അപ്പം പാർവതി പരിണയത്തിൽ ഞങ്ങൾ തമ്മിലും ഓർമ്മയുണ്ട് ഒരു പാട്ട് മുക്കാല പറഞ്ഞിട്ട്. അയ്യോ പാവം, ഒരുപാട് വെള്ളം കുടിച്ചു, ഡാൻസ് ചെയ്യിപ്പിച്ചു. അതൊക്കെ എന്താ നമ്മൾ ആ ഒരു ഓർമ്മയൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുത്തു. ഇതിനുള്ളിലും ഡാൻസ് കാര്യമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനില്ലേ? ഉണ്ട്, ബാംഗ്ലൂരിലാണ് A3D എന്നിട്ട് അഞ്ജു അരവിന്ദ് അക്കാഡമി ഓഫ് ഡാൻസിനെ A3D അങ്ങനെ ഒരു ഷോർട്ട് ഫോമിലാക്കി. ഇപ്പോൾ ഓൺലൈനിലാണ് എല്ലാം പഠിപ്പിക്കുന്നത്. കാരണം ഈ കൊറോണ ടൈമിൽ വന്ന സമയത്ത് പല നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റി, പല നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റി. ഞാൻ ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കാത്തൊരു ഇതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഒന്നുകിൽ ഡാൻസ്, അല്ലെങ്കിൽ കുക്കിംഗ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് എപ്പോഴും നമ്മളെ മൈൻഡിനെ എന്താ പറയുക, ഒരു കാലി മൈൻഡായിട്ട് വിടാൻ ഇഷ്ടമേ അല്ല. എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അങ്ങനെ രസകരമായിട്ട് ഇരിക്കുന്ന സമയത്ത് വെറുതെ ഒരു രസത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ് ഫുഡി ബഡി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ. ഒരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയത്, പിന്നെ അതിന് സീരിയസ് ആയി കാണാൻ തുടങ്ങി. പിന്നെ അത് റെസ്പോൺസ് കണ്ടപ്പോഴത്തേക്ക് ഓക്കെ ഫൈൻ, എന്നാ പിന്നെ ഇതൊന്ന് തുടരാം എന്നുള്ളൊരു. പക്ഷെ ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ്, ലോക്ക്ഡൗൺ എല്ലാം കഴിഞ്ഞ് എല്ലാ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങി. പിന്നെ ഞാനിപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആണ്. ഞാൻ പിന്നെ നട്ടുവാങ്കം പഠിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഈ ഒരു ഏജിലും കൂടി ഇങ്ങനെ എന്താ പറയാ ലൈവായിട്ട് ഇരിക്കാൻ പറ്റുന്നത് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഭാഗ്യം. നട്ടുവാങ്കം എന്ന് പറയുന്നത് നമ്മള് ഡാൻസിന് യൂസ് ചെയ്യില്ലേ, ഒരു താളം ഇങ്ങനെ കാണുന്നില്ല, അതാണ് നട്ടുവാങ്കം എന്ന് പറയുന്നത്. ഫുഡി ബഡി ഇപ്പം അതൊക്കെ കൊണ്ട് കുറച്ചൊന്ന് ബാക്ക് ഔട്ട് അടിച്ചിരിക്കുകയാണ്. ഇല്ല, സീരിയലുകൾ ഞാൻ 5-6 വർഷമായി ചെയ്തിട്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും സിനിമകളൊക്കെ ചെയ്തു, നമ്മൾ ഇത്രയും നായികയായിട്ടൊക്കെ അഭിനയിച്ചു. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഒരു സീരിയൽ കയറി കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തി ഒരു 2 ദിവസം നല്ല വർക്ക് ഉണ്ടാവും, നല്ല വർക്ക് തന്നെ, ഹെവി വർക്ക്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയും ക്യാരക്ടർ അങ്ങനെ പോയി, മരിച്ചു, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും 2 അനുഭവം ആയപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, ഞാൻ എന്തിനാ എന്നെ ചീറ്റ് ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുത്തിട്ടല്ലേ, അപ്പോൾ വേണ്ട, ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പം നല്ല പിന്നെ എന്താ പറയുക ത്രൂ ഔട്ട് ഉണ്ട്, 1 ലൈൻ പോലത്തെ ഒരു സംഭവമൊക്കെ കിട്ടി വായിച്ച് അങ്ങനെയൊക്കെ മതി ഇനി വർക്ക് എന്ന് വിചാരിച്ചിരുന്നു. പുതിയ പടങ്ങൾ ഒറ്റയാന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തു. ഇപ്പം ദേവേട്ടൻ്റെ കൂടെ, ദേവേട്ടൻ്റെ സിസ്റ്ററായിട്ടാണ് അതിനകത്ത് അഭിനയിച്ചത്. സിസ്റ്റർ ഇൻ ദ സെൻസ് കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള അമ്മ ക്യാരക്ടർ, ഹീറോൻ്റെ അമ്മ. അതിൽ തൽഹത്ത് എന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ് ഹീറോ ആയിട്ട് ചെയ്തത്. പിന്നെ ഗീതിക ഹീറോയിൻ, പിന്നെ നീനാക്കുറുപ്പ്, ഒരുപാട് ആളുകളുണ്ട് അതിനകത്ത്. അപ്പം അത് കഴിഞ്ഞ് ഇപ്പം അതിന്റെ ഡബിങ്ങിന് വേണ്ടി വന്നതാണ് ഇപ്പം എറണാകുളത്ത്. ഈ സിനിമയാണ് കൂടുതൽ നോക്കുന്നത്, ഡാൻസ് എങ്ങനെ കൊണ്ടുപോകാൻ? സിനിമയും ഡാൻസും എല്ലാം എന്താ പറയാ, യൂട്യൂബ്, ഓൺലൈൻ ഡാൻസ് ക്ലാസ്. ഇപ്പൊ ഓൺലൈൻ ഉള്ളത് ഇപ്പം ഓഫ്ലൈൻ ആകും. എനിക്ക് കുറെ കുട്ടികളുണ്ട്, ലണ്ടനും പിന്നെ കുവൈറ്റ് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കുട്ടികളുണ്ട്. അപ്പൊ അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവരുടെ ആ ഒരു ക്ലാസ്സിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഓഫ്ലൈൻ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യും, അവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ. എല്ലാവരും പറയും ഓൺലൈനിൽ ഡാൻസ് പഠിക്കുന്നതൊന്നും അത്ര ശരിയാവൂല എന്നൊക്കെ. പക്ഷേ ഓൺലൈനിൽ പഠിപ്പിക്കുന്നതിനൊരു രീതിയുണ്ട്. കാരണം എത്രയോ കുട്ടികളെ വീഡിയോസ് നമ്മൾ കണ്ട് അത് കറക്ഷൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്ത് അത് തിരുത്തിയതിന് ശേഷം അവർ തിരുത്തിയ വീഡിയോ കിട്ടിയാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പം ഞാൻ അയക്കാത്തവരോടുത്ത് ഉടനെ പാരന്റ്സിനെ വിളിച്ച് പറയും വീഡിയോ അയച്ചില്ല. പുതിയ കാലത്ത് തിരിച്ചറിയുന്നതുകൊണ്ട് എന്തായാലും സർവൈവ് ചെയ്യും. അത് തീർച്ചയായിട്ടും കൂടെ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, അപ്പോൾ സർവൈവ് ചെയ്യും. 90കളിൽ അഭിനയം തുടങ്ങിയെങ്കിലും 21ലും 22ലും അത് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൊറോണ കാലത്ത് കുറച്ച് നന്മ ചെയ്യാനുള്ള അവസരം കിട്ടിയെന്ന് പറഞ്ഞു, ഇടയ്ക്ക് പറഞ്ഞു പോയായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ ടൈമിൽ
സഹായിച്ചു? അത്യാവശ്യം കുറച്ച് ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ബുക്കിന്റെ ഭാഗമായിട്ടുണ്ട്. അതായത് കൺമണി എന്ന് പറയുന്ന ഒരു ബുക്ക്, പിന്നെ സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എഴുതിയ ഒരു ബുക്കാണത്. ആ കുട്ടി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളുടെ കണ്ണ് കാണില്ല, ആ കുട്ടിക്ക് സംസാരിക്കാൻ അറിയില്ല, ചെവിയും കേൾക്കില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അവൾക്ക് 24-25 വയസ്സൊക്കെ ഉണ്ട്, തലശ്ശേരിയുള്ള ഒരു കുട്ടി. അപ്പോൾ അവളെ കുറിച്ചുള്ള ഒരു ബയോഫിക്ഷൻ പോലെ എഴുതിയതാണ്. ഇപ്പോഴത്തെ ജനറേഷൻസ് അതെന്തായാലും പറയണമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ കാണുന്നില്ല, ന്യൂ ജെൻ ആളുകൾ എന്തെങ്കിലും ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് അവർക്കതൊന്നും ഫേസ് ചെയ്യാൻ പറ്റാതെ ഉടനെ സൂയിസൈഡിലേക്ക് പോവുക എന്നുള്ളൊരു ഘട്ടം വരുന്ന ഒരു സമയമാണ്. അപ്പം എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് കൺമണി എന്ന് പറഞ്ഞ ബുക്ക്. ഈ എഴുത്തുകാരൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റോയൽറ്റി ആ കുട്ടിക്ക് കൊടുത്തു. കാരണം എത്ര ബുക്ക് വിൽക്കുന്നുണ്ടോ ആ ബുക്കിൻ്റെ ഒരു പങ്ക് ആ കുട്ടി. ഇപ്പം അത് മാത്രമല്ല, ആ കുട്ടി ശിഷ്ണാനന്ദ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിലെ ഹെലൻ കെല്ലർ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പക്ഷേ കേരളത്തിലെ ഹെലൻ കെല്ലർ അല്ല, കേരളത്തിൽ തന്നെ ശിഷ്ണ ആനന്ദായിട്ട് അവളെ അറിയപ്പെടണം എന്നുള്ള ഒരു ഇതിൽ എഴുതിയ ബുക്കാണ്. ആ കുട്ടി അതിജീവിച്ച വഴികൾ ഇപ്പോഴും ആ കുട്ടി ഉണ്ട് തലശ്ശേരിയിൽ. അപ്പം അവരുടെ പഞ്ചായത്തിൽ, അത് കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ്, അവരുടെ പഞ്ചായത്തിൽ ആ ബുക്ക് ഏറ്റെടുത്തിട്ട് അതൊരു വിജയമാക്കി തീർത്ത ഒരു സംഭവം. ബുക്ക് മൂന്നാം പതിപ്പിലെത്തി. അപ്പം അതിൻ്റെ ഒരു ഭാഗമാവാൻ, പ്രസാധകയാവാൻ എനിക്ക് പറ്റി. അതെ, പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കോ പബ്ലിഷറായിട്ട് ചെയ്യാൻ പറ്റി. എന്നിട്ട് പിന്നെ ആ കതിരൂർ പഞ്ചായത്തിൽ പിന്നെ ആ ബുക്ക് വിറ്റ് കിട്ടിയതിൻ്റെ തുക ആ കുട്ടിയെ ഏൽപ്പിക്കാനും സാധിച്ചു. അതൊക്കെ ഒരു വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഇപ്പോഴും ആമസോണിൽ ബുക്ക് കിട്ടുന്നുണ്ട്. ആ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാം ഉണ്ടായിട്ടും നമ്മൾ പോരാ അല്ലെങ്കിൽ ഒരു സങ്കടം വരുന്നൊരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ആ ബുക്കിൽ ആ കുട്ടി ഒരു ഇൻസ്പിറേഷനാണ് എല്ലാവർക്കും. അപ്പം അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെ ഉണ്ടായിട്ടും ഈ കുട്ടിക്ക് ഒന്നും ഇല്ലാണ്ടിരുന്നിട്ടും അവൾ ഡാൻസ് ചെയ്യും. അറിയോ, ഒന്ന് ആലോചിച്ച് നോക്കി, കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് നമുക്ക് എങ്ങനെ ഡാൻസ് ചെയ്യാൻ പറ്റും? ഡാൻസ് ചെയ്യും, കുടയുണ്ടാക്കും, പെന്നുണ്ടാക്കും, പെൻസിലുണ്ടാക്കും. അത്രയും കഴിവുള്ളൊരു കുട്ടിയാണ്. വളരെ എൻ്റെ അടുത്ത് സുരേഷ് ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, എന്താ നമുക്ക് ആ കുട്ടിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കുക, ഒന്നും നമുക്ക് ചെയ്യാനായിട്ടില്ല, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൾ അത്രയധികം വിഷമങ്ങളെ തരണം ചെയ്ത് ജീവിക്കുന്ന നല്ലൊരു പാരൻസ്, അച്ഛനും ആവട്ടെ അമ്മയാവട്ടെ എപ്പോഴും അവളുടെ കൂടെ. പക്ഷേ അച്ഛനും അമ്മയും കഴിഞ്ഞതിന് ശേഷം അവൾ എന്ത് എന്നുള്ളൊരു സങ്കടകരമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഉണ്ട്. മാക്സിമം നമ്മൾ ഈ ഒരു ടൈമിൽ, ഈ ഒരു കൊറോണ ഈ ഒരു സമയത്ത് നമ്മൾ അവൾക്ക് വേണ്ടി അങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ്. ഇത് കാണുന്ന പ്രേക്ഷകർ ആമസോണിലൂടെ ബുക്ക് വാങ്ങി, ഇത് മാർക്കറ്റിംഗ് ആയിട്ട് പറയല്ല, പക്ഷെ ആ കുട്ടിയുടെ നല്ല മനസ്സിൻ്റെ എപ്പോഴും ചിരിച്ചോണ്ടാ. കോമഡി ഉത്സവത്തിലുണ്ടായിരുന്നു ആ കുട്ടി, പിന്നെ ഫീനിക്സ് അവാർഡ് ജേതാവാണ് കൈരളി ടിവിയുടെ. അങ്ങനെ ഒരു പല കാര്യങ്ങളും ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ആ കൺമണിയുടെ ബുക്ക് വാങ്ങുകയാണെങ്കിൽ അതൊരു സഹായമാകുമെന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അതെങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവരും അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് മലയാളികൾ. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. താങ്ക് യു സോ മച്ച്. ബിഹൈൻഡ്വുഡ്സ് ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ മലയാളം ന്യൂസ് ചാനലാണ് ബിഹൈൻഡ്വുഡ്സ് ഇങ്ക്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ പോയി ബിഹൈൻഡ്വുഡ്സ് ഇങ്ക് സബ്സ്ക്രൈബ് ചെയ്യും. ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് DHA പ്രൊമെട്രിക് എക്സാമിനേഷൻ പാസ്സാകാൻ ഒരു സുവർണ അവസരം. ഉണ്ണീസ് അക്കാഡമി. അശുഭ മംഗളകാരി